ഇതാണ് സെൽസ്റ്റൺ വുഡ്സ്. ഓക്കെ, ഒത്തിരി ഏരിയ ഉണ്ട്. നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു പച്ചപ്പിൻ്റെ എക്സാക്ട്ലി തന്നി പകർപ്പാണ്. ചെറിയൊരു വ്യത്യാസം, അത് ഇന്ത്യയാണ്, ഇത് ലണ്ടനാണ്, അത്രയേ ഉള്ളൂ. എൻ്റെ മോൻ ആ ഒരു പച്ചപ്പ് കണ്ടോ, ചുമ്മാ ഒരേ പൊളിയാണ്. ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിലവിൽ താമസിക്കുന്നത് സെൽസ്റ്റണിലാണ്. അതുകൊണ്ട് എനിക്ക് ബൈ വാക്ക് 20 മിനിറ്റ്സ് ഉള്ളൂ. പിന്നെ ഇവിടെ എൻട്രൻസ് ഫീ ഒന്നുമില്ല. ഇത് നോർമൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്, പാർക്ക് പോലെ. ഇതിൻ്റെ അപ്പുറപ്പുറം സൈഡ് ഫോറസ്റ്റായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഫോർ ബേഡ്സ്, എസ്പെഷ്യലി ഫോർ ബേഡ്സ്. പക്ഷികളുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതമൊക്കെ പോലെ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരമായിട്ട് ഇതുവരെ ഒരു കിളീനെ പോലും കണ്ടില്ല. അതാണ് എൻ്റെ പ്രത്യേകത. പക്ഷെ ഉണ്ട്, ചെറിയ സൗണ്ടുകൾ ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. എനിക്കൊന്നൊരു ഉച്ച സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈവനിങ് ആകുമ്പോൾ വെറ്റിങ്ങൾ വരും.